ഹലോ ഗൈസ്, എഫ് ഫ്ലോവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് എന്തായാലും ലോക്ക്ഡൗൺ എല്ലാം കഴിഞ്ഞെന്നല്ല, ചെറിയൊരു ഇളവെല്ലാം കിട്ടി. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്ത് കഴിഞ്ഞതാണ്. അപ്പോൾ നമ്മളെ നാട്ടിൽ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിന് വെള്ളച്ചാട്ടം, മഴക്കാലത്ത് രൂപപ്പെടുന്ന വെള്ളച്ചാട്ടം. അപ്പോൾ അതെല്ലാം ഒന്ന് കാണണം. അതാണൊക്കെ ജസ്റ്റ് നിങ്ങളോട് എന്തെങ്കിലും സംസാരിച്ച് ഒന്ന് പിരിയാന്നുള്ളൊരു ഉദ്ദേശമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വെള്ളച്ചാട്ടത്തിലേക്ക് പോയി നോക്കാം. ഇപ്പോൾ അവിടെ വെള്ളം ഉണ്ടോ എങ്ങനെയെന്ന് അറിയാം. എന്തായാലും 2-3 ദിവസം നല്ല മഴയാണ്, വെള്ളം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പോയി നോക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ താഴെ വെള്ളച്ചാട്ടം ജസ്റ്റ് ഇങ്ങോട്ട് മാറി നിന്നിട്ട് വേറെ ഒന്നല്ല, വെള്ളച്ചാട്ടം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഫുൾ ആളും ബഹളം അല്ലാന്ന്. ഇനിയിപ്പോൾ അവിടെ നിന്ന് ചിലപ്പോൾ പോലീസെല്ലാം വരാൻ ചാൻസ് ഉണ്ട്. അവിടെ ജസ്റ്റ് ഇങ്ങോട്ടേക്കൊന്ന് മാറി. അപ്പോൾ ഇനി പറഞ്ഞാൽ ഇത് ശരിക്കും ആ റോഡിൻ്റെ ഭാഗം തന്നെയാണ് കേട്ടോ, ഈ മെക്കാടം എന്ന് പറയുന്നത്. അവിടെ എന്തോ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എന്തോ ഇഷ്യൂ ആയിട്ട് അവിടെ ആ ഒരു ഫോറസ്റ്റ് ഏരിയ ആണത്. ആ ഏരിയയിൽ ടാറിങ് നടന്നിട്ടില്ല, എന്തോ അനുമതി കിട്ടിയിട്ടാണ് എന്തോ ഒരു ഇഷ്യൂ നടക്കുന്നുണ്ട് അവിടെ. പിന്നെ എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പം നമ്മൾ വീഡിയോ ഏകദേശം ഒരു 10 വീഡിയോ എല്ലാം കഴിഞ്ഞ് നിങ്ങളെ നല്ല സപ്പോർട്ട് ഉണ്ട്. നല്ലൊരു മഴ പെയ്ത് കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോ കട്ടാക്കിയത്, ഫുള്ള് നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചത് എന്തെന്ന് പറഞ്ഞെങ്കിൽ നമ്മളെ വീഡിയോ ഏകദേശം ഒരു 10 വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു നിങ്ങളെ. അപ്പോൾ ഇതുപോലെ ഇനിയും തുടർന്ന് സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിന് സൗണ്ടിൻ്റെ പ്രശ്നം ഒരു മൈക്ക് ഞങ്ങൾ വാങ്ങിയിട്ട് മൈക്ക് ഉപയോഗിച്ചിട്ട് ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ ആണ്. സൗണ്ട് ഉണ്ടാവുമെന്ന് നോക്കാം, നമുക്ക് ഉണ്ടാവും പ്രതീക്ഷ അങ്ങനെ തന്നെയാണ്. പിന്നെ അതുപോലെ ഞാൻ ഈ പ്ലാറ്റ്ഫോമിലേക്ക് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ വീഡിയോക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവും. ആദ്യം തന്നെ ക്ഷമ ചോദിക്കുന്നു. പിന്നെ അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ അങ്ങനെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ആ തെറ്റ് തിരുത്തി അതുപോലെ ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ എന്തെങ്കിലും കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ കണ്ടൻറ്റ് നമ്മളോട് പറഞ്ഞെങ്കിൽ അതും നമ്മൾ ചെയ്യുന്നതാണ്. നമ്മളെ കൊണ്ടാകുന്ന പോലെ നമ്മൾ ശ്രമിക്കും. പിന്നെ ഇനി ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഓക്കെ, അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ നമ്മളെ വീഡിയോസിൻ്റെ ഇത്. അപ്പോൾ നമ്മൾ തിരിച്ച് താഴേക്ക് പോകുന്ന സമയത്ത് ഇനി ആളൊന്നും ഇല്ലെങ്കിൽ ജസ്റ്റ് ആടെ നിന്നിട്ട് ജസ്റ്റ് ഞങ്ങൾക്ക് ഒന്നും കൂടി ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം, വെള്ളച്ചാട്ടത്തിൻ്റെയും അതുപോലെ നമ്മൾ ഈ വ്യൂവെല്ലാം ഒന്നും കൂടി കാണിച്ചു തരാം. ആളുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്താ പറഞ്ഞെങ്കിൽ നേരത്തെ തന്നെ നല്ല ബഹളവും നല്ല ആൾക്കാരെല്ലാം ഉണ്ടായിന്. അപ്പോൾ നമുക്ക് നോക്കാം, എന്തായാലും ജസ്റ്റ് താഴെ കൂടി പോയി നോക്കാം. അപ്പോൾ നമ്മൾ സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. സൗണ്ട് ഉണ്ടാവാൻ അറിയില്ല, വെള്ളത്തിൻ്റെ നല്ലൊരു സൗണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കുറേ നേരം വെയിറ്റ് ആക്കി. ഇപ്പം വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ല. ബാക്കിലേക്ക് കണ്ടാൽ മനസ്സിലാവും നല്ല വെള്ളമുണ്ട്. അന്ന് വന്ന സമയത്ത് ഇത്രയും വെള്ളം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. പിന്നെ പറഞ്ഞാൽ ഇതാ റോഡിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ ആ റോഡിൻ്റെ ഭാഗം തന്നെയാണ് കേട്ടോ. ഈ കാണുന്ന പോലെ ഫോറസ്റ്റ് ആണ്. അപ്പോൾ ഇവിടെ സീൻ എന്താ പറഞ്ഞെങ്കിൽ എന്തോ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനുമതി കിട്ടിയാൽ മാത്രമേ ഇതിലെ ടാറിങ് നടക്കും. അതുകൊണ്ടാണ് ഇതിലെ ടാറിങ് നടക്കാതെ. പക്ഷെ എനിക്കൊന്ന് ടാറിങ് നടന്നാൽ ചിലപ്പോൾ ഈ വെള്ളച്ചാട്ടമെല്ലാം വെള്ളത്തിൽ മറ്റേ ടാറിങ്ങിൻ്റെ അടിയിലേ പോകാനാണ് ചാൻസ് കൂടുതൽ. ഒരു വിധത്തിൽ ടാർ ചെയ്യാണ്ടിരിക്കുന്നത് തന്നെയാണെന്ന് തോന്നുന്നു നല്ലത്. ഈ ഒരു ഫീൽ നമുക്ക് എന്തായാലും ടാർ ചെയ്താൽ കിട്ടൂല. പിന്നെ അത് ഇവിടത്തേക്ക് പ്രോപ്പർ വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത് ഏകദേശം മാലം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് എനിക്ക് തോന്നുന്നു ഒരു 3-4 കിലോമീറ്റർ പോയാൽ മാത്രമേ ഈ ഒരു സ്ഥലത്തേക്ക് എത്തൂ. ഇവർ ജീപ്പ് സൗകര്യമാണ് ഇവിടത്തേക്ക് ഉള്ളത്. മറ്റേ ചിലപ്പോൾ നമ്മൾ പറയുന്ന പോലെ ബസ്സോ അല്ലെങ്കിൽ ഓട്ടോറിക്ഷ ആണെങ്കിൽ തന്നെ നല്ല കയറ്റമായതുകൊണ്ട് ഏകദേശം ഒരു 2 ആൾ മാക്സിമം അത്ര ആൾ കൊണ്ട് അല്ലെങ്കിൽ യാത്രക്കാരെ കൊണ്ട് ഓട്ടോറിക്ഷ പോലും വരാൻ പറ്റും. അങ്ങനത്തെ ഒരു സ്ഥലമാണിത്. പിന്നെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഈ ഒരു സ്പോട്ടിൽ വന്നാൽ നിങ്ങൾക്ക് കിട്ടുന്ന വൈബ് ഏകദേശം മനസ്സിലാവും. എത്രയോ ആൾക്കാർ വരുന്നുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നേരത്തെ. ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ എത്രയോ ആൾ ഇപ്പോൾ നമ്മൾ അപ്പുറത്ത് ഇപ്പുറത്തെ നാട്ടിൽ നിന്നെല്ലാം എത്രയോ ആൾക്കാരെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ സംഭവം. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.